പഴയ അനുഭവങ്ങൾ അയവിറക്കിയും ആദ്യ EMS മന്ത്രിസഭയുടെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞും ഒന്നാം കേരള നിയമസഭയുടെ പ്രഥമ സമ്മേളനത്തെ അനുസ്മരിച്ചു. ഭരണത്തിന് പ്രതീക്ഷിച്ച വേഗം കൈവരിക്കാൻ 60 വർഷങ്ങൾക്ക് ശേഷവും കഴിയുന്നില്ലെന്ന് സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ പരിതപിച്ചപ്പോൾ വികസന കാഴ്ചപ്പാട് മാറിയേ തീരൂ എന്ന് മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. കിട്ടിയ അവസരം രാഷ്ട്രീയ വിമർശനങ്ങൾക്കും കുത്തുവാക്കുകൾക്കും അവസരമാക്കാനും ചിലർ മറന്നില്ല. തികച്ചും സൗഹൃദമായ അന്തരീക്ഷം, സ്വയം വിമർശനാത്മകമായ നിലപാടുകൾ, കൊണ്ടും കൊടുത്തുമുള്ള പതിവ് ശൈലിക്ക് താൽക്കാലിക അവധി. ഒന്നാം കേരള നിയമസഭയുടെ പ്രഥമ സമ്മേളനത്തെ കേരള രാഷ്ട്രീയത്തിലെ തലമുതിർന്ന നേതാക്കൾ ആഢ്യത്വത്തോടെ തന്നെ അനുസ്മരിച്ചു. ചരിത്ര സ്മാരകത്തിന് വഴിമാറിയ പഴയ നിയമസഭാ ഹാളിൽ മുൻപിരുന്ന അനുഭവമധുരം പലരും ഓർത്തെടുത്തു. ഭരണരംഗത്ത് വേഗതയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന ഗൗരവമായ വിമർശനമാണ് സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ ഉന്നയിച്ചത്. ഭയപ്പാടോടെ ജനങ്ങൾ ഇപ്പോഴും പോലീസിനെ കാണുന്നത് നിർഭാഗ്യകരമാണെന്നും സ്പീക്കർ പറഞ്ഞു. പക്ഷേ ദീർഘമായ 60 വർഷങ്ങൾ പിന്നിടുമ്പോൾ ആ ലക്ഷ്യം പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കണം എന്ന് കൂടിയ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. പുരോഗമനപരവും വിപ്ലവാത്മകവുമായ നിരവധി നിയമനിർമ്മാണങ്ങൾക്ക് ഒന്നാം കേരള നിയമസഭ വേദിയായിരുന്നെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുസ്മരിച്ചു. മഹത് വ്യക്തിത്വങ്ങളുടെയും ചിന്തകൾ കൊണ്ടും ശബ്ദങ്ങൾ കൊണ്ടും മുഖരിതമായ സഭാന്തരീക്ഷമാണ് ഇവിടെ. കേരളത്തിൻ്റെ ഭാഗതയെ നിർണയിക്കുന്നതിൽ വളരെ നിർണായകമായ ഇടപെടൽ, അതിൻ്റെ ഭാഗമായുള്ള പുരോഗമനാത്മകമായ എത്രയോ നിയമനിർമ്മാണങ്ങൾ അങ്ങ് തന്നെ ചിലതിവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നിയമസഭയും ജനങ്ങളും നിയമസഭയും ഉദ്യോഗസ്ഥരും തമ്മിലുള്ള അകലം വർദ്ധിച്ചു വരുന്നുവെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. 1982 പഴയ നിയമസഭാ ഹാളിലേക്ക് ഒരു MLA ആയി കടന്നു വന്ന അനുഭവവും രമേശ് പങ്കിട്ടു. സർ, 1982 June 24 26 വയസ്സിൽ ഈ കൂറ്റൻ സെക്രട്ടേറിയറ്റിൻ്റെ മനോഹരമായ ഈ അസംബ്ലി മന്ദിരത്തിലേക്ക് കടന്നു വരാൻ കഴിഞ്ഞ ഒരാളാണ് ഞാൻ. ഈ മന്ദിരത്തിൽ വന്നപ്പോൾ ഞാൻ അത്ഭുതത്തോടെ സാർ നിരവധി കാര്യങ്ങൾ ഓർത്തുപോയി. ഈ നിയമസഭ തെരഞ്ഞെടുത്ത ജനങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയുമോ? ഈ മനോഹര തീരത്ത് ഒരു ജന്മം കൂടി നൽകിയ സ്പീക്കർക്ക് നന്ദി പറഞ്ഞ MK മുനീർ പഴയ നിയമസഭാ ഹാളിൽ വീണ്ടും എത്തിയതിന്റെ ആഹ്ലാദം മറച്ചു വച്ചില്ല. ഇതിനിടെ PC ജോർജിനെതിരെ KB ഗണേഷ് കുമാറിന്റെ ഒളിയമ്പും ശ്രദ്ധേയമായി. സഹപ്രവർത്തകരുടെ കുടുംബകാര്യങ്ങൾ സഭയിൽ വിളിച്ചു പറയുന്ന നിലയിലേക്ക് ചില അംഗങ്ങൾ അധപ്പതിച്ചുവെന്നായിരുന്നു ഗണേഷ് കുമാർ PC ജോർജിനെതിരെ ഒളിയമ്പെയ്തത്. എന്നാൽ PC ജോർജ് ആകട്ടെ ഇതിന് മറുപടി നൽകിയുമില്ല. വെറും ചർച്ച മാത്രമായി ആദ്യ സർക്കാരിന്റെ 60 വാർഷികം ഒതുക്കരുതെന്നായിരുന്നു മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ അഭ്യർത്ഥന. വികസന കാര്യത്തിൽ സമവായമാകാമെന്നും അതിന് ഭരണപക്ഷം മുൻകൈ എടുക്കണമെന്നും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞു. ഒ രാജഗോപാലിന്റെ രാഷ്ട്രീയ വിമർശനങ്ങൾ അതിരുവിട്ടപ്പോൾ ഇടപെടലുമായി സ്പീക്കർ PS ശ്രീരാമകൃഷ്ണൻ പലവട്ടം രംഗത്തുവന്നു. ബിജു ഗോപിനാഥ്, News 18, തിരുവനന്തപുരം.